നമ്മളിനി പോകുന്നത് ഇന്ന് ഏറെ ചർച്ചയാകുന്ന ഒരു വാർത്തയിലേക്കാണ്. നമുക്കൊക്കെ തന്നെ ആശങ്ക ഉയർത്തുന്ന ഒരു വാർത്തയിലേക്കാണ്. ചുമ വരുമ്പോൾ നമ്മൾ വിശ്വസിച്ച് കഴിക്കുന്ന സിറപ്പ് ജീവഹാനിയായി വിഷമായി മാറിയ സംഭവങ്ങളാണ് രാജസ്ഥാനിലും മധ്യപ്രദേശിലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കേരളവും ചുമ മരുന്നുകളിൽ കടുത്ത പരിശോധനകളിലേക്കും നടപടികളിലേക്കും കടക്കുകയാണ്. വിഷാംശം നിറഞ്ഞ ചുമമരുന്ന് കഴിച്ച് മരണസംഖ്യ 14 ഉയർന്നിരിക്കുകയാണ്. ഇതിൽ മധ്യപ്രദേശിൽ 11 കുട്ടികളുടെ മരണത്തിനിടയാക്കിയ ചുമമരുന്ന് കുറിച്ചു നൽകിയ ഡോക്ടർ പ്രവീൺ സോണി അറസ്റ്റിലായിരിക്കുന്നു. പിന്നാലെ ഇയാളെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഡോക്ടറുടെ സ്വകാര്യ ക്ലിനിക്കിലെത്തിയ കുട്ടികൾക്കാണ് ഈ മരുന്ന് നിർദ്ദേശിച്ചതായി കണ്ടെത്തിയിട്ടുള്ളത്. ഡോക്ടർക്കെതിരെയും മരുന്ന് ഉൽപ്പാദിപ്പിച്ച ശ്രേഷൻ ഫാർമ കമ്പനിക്കെതിരെയും നേരത്തെ കേസെടുത്തിരുന്നു. ജാഗ്രത കടുപ്പിക്കുകയാണ് കേരളവും. സംസ്ഥാനത്ത് ഈ കോൾഡ്രിഫ് വിൽപ്പന ഡ്രഗ് കൺട്രോളർ നിരോധിച്ചിരിക്കുന്നു. സംസ്ഥാനത്ത് ഡോക്ടറുടെ കുറുപ്പടിയില്ലാതെ കഫ് സിറപ്പ് വിൽക്കരുതെന്ന് ഡ്രഗ്സ് കൺട്രോളർ സർക്കുലറും ഇറക്കി. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് അവരുടെ മാതാപിതാക്കൾ വന്നാൽ കഫ് സിറപ്പ് നൽകരുതെന്നാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് മെഡിക്കൽ സ്റ്റോറുകൾക്കും സർക്കുലർ നൽകി. മധ്യപ്രദേശിൽ കുട്ടികൾ മരിച്ചെന്ന പരാതിക്കിടയാക്കിയ കോൾഡ്രിഫ് കഫ് സിറപ്പിന്റെ 170 ബോട്ടിലുകൾ കേരളത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ പരിശോധനയിൽ വിഷാംശം ചർച്ചയാകുന്നത് കോൾഡ്രിഫിന്റെ SR13 എന്ന ബാച്ച് ആണ്. അത് കേരളത്തിൽ ഇപ്പോൾ വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടില്ലെന്നാണ് നിഗമനം. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് വാർത്താ നേരം കടക്കുകയാണ്. മധ്യപ്രദേശിൽ 14 കുഞ്ഞുങ്ങളുടെ മരണത്തിനിടയാക്കിയ വിഷലായനിയായി മാറുകയാണ് ഈ കോൾഡ്രിഫ്. ഇതുവരെ നടത്തിയ ശാസ്ത്രീയ പരിശോധനകൾ പ്രകാരം കോൾഡ്രിഫ് എന്ന കഫ് സിറപ്പിൽ അപകടകരമാം വിധം ഈ വിഷപദാർത്ഥങ്ങൾ ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിലെ ശ്രേഷൻ ഫാർമ എന്ന കമ്പനിയാണ് നിർമ്മാതാക്കൾ. എന്താണ് ഇതിലെ കണ്ടന്റ്? ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ അപകടകരമായ അളവിൽ ഉണ്ട് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അപകടകരമായ അളവെന്ന് പറയുമ്പോൾ 48% വരെ ഡൈ എത്തിലീൻ ഗ്ലൈക്കോൾ ഈ കഫ് സിറപ്പിൽ ഉണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്, പരിശോധനയിൽ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ അപകടകരമായ വസ്തു എങ്ങനെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ ബാധിക്കുന്നതെന്ന് നോക്കാം. അത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വൃക്കകളെയാണ് അത് ബാധിക്കുന്നത്. 2 വൃക്കകളെ പോലും തകർക്കാൻ ഈ അപകടകരമായ അളവിലുള്ള വസ്തുവിന് കഴിയുമെന്നാണ് ഇപ്പോൾ പരിശോധനാ റിപ്പോർട്ടുകളായി പുറത്തു വരുന്നത്. 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ ചുമ, ജലദോഷം പലപ്പോഴും വീടുകളിൽ നമ്മളെ പ്രതിസന്ധി, കുട്ടികൾ ചുമയ്ക്കുമ്പോൾ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോഴാണ് ഈ കഫ് സിറപ്പൊക്കെ കൊടുക്കുന്നത്. പക്ഷേ അത്തരത്തിൽ ഈ കഷായങ്ങൾ നൽകരുത്, ഈ ഇംഗ്ലീഷ് കഷായങ്ങൾ നൽകരുത് എന്നതാണ് ഇപ്പോൾ വരുന്ന മുന്നറിയിപ്പ്. അതിൽ ഏറെ ശ്രദ്ധ വേണം 24 മാസം പ്രായത്തിന് താഴെയുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ. ഇനി 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കാമെന്നത് വളരെ സ്വാഭാവികമായ ചോദ്യമാണ്. അതിലും ജാഗ്രത വേണമെന്നാണ് ഇപ്പോഴത്തെ പഠനങ്ങൾ, പരിശോധനകൾ, നിർദ്ദേശങ്ങളൊക്കെ തന്നെ അറിയിക്കുന്നത്. ഈ കുട്ടികൾക്ക് അടിയന്തര ഘട്ടങ്ങളിൽ ഡോക്ടർ നിർദ്ദേശിച്ചാൽ മാത്രമേ ഇത് കൊടുക്കാൻ പാടുള്ളൂ എന്നതാണ് പറയുന്നത്. രാത്രിയൊക്കെ ചുമയ്ക്കുമ്പോൾ ഈ കഫ് സിറപ്പ് കൊടുക്കുന്നത് പല വീടുകളിലും ഒരു പതിവാണ്. അത് പാടില്ല എന്നാണ് പറയുന്നത്. കാര്യം, ഒന്നിലധികം മരുന്ന് ചേരുവകൾ ചേർത്തിട്ടുള്ള സംയുക്ത ഫോർമുലേഷനുകളുണ്ട്. അതൊക്കെ തന്നെ വലിയ അപകടകരമെന്നാണ് പറയുന്നത്. മെഡിക്കൽ സ്റ്റോറുകൾ കുറിപ്പടി ഇല്ലാതെ വിൽക്കരുതെന്നുള്ളതാണ്. സാധാരണ കഫ് സിറപ്പൊക്കെ വാങ്ങാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് അനുഭവം ഉള്ളതാണ്, പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ തന്നെ തരും. ഈ ആൻറ്റിബയോട്ടിക് പോലെ കർശനമായ വ്യവസ്ഥകൾ ഇപ്പോൾ പലയിടങ്ങളിലും പാലിക്കപ്പെടുന്നില്ല, പ്രത്യേകിച്ചും നഗര പ്രദേശങ്ങളിൽ. ഇനി അങ്ങനെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഈ വിഷകഷായങ്ങൾ കൊടുക്കരുത് എന്നാണ് പറയുന്നത്. എല്ലാ കഫ് സിറപ്പുകളെയും സംശയനിഴലിൽ നിർത്തുന്നതല്ല, പക്ഷേ കോൾഡ്രിഫ് വളരെ അപകടകരമായ ഒരു തിരിച്ചറിവിലേക്കാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ പരിശോധനകൾ നടക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന എല്ലാ മരുന്നുകളും പ്രശ്നമാണെന്നല്ല, അതിൽ കൂടുതൽ പരിശോധനാ ഫലങ്ങൾ പുറത്തു വരട്ടെ. വൈശാഖാരം ചേരുകയാണ്. വളരെ ഗൗരവത്തോടു കൂടിയാണ് വിവിധ സംസ്ഥാനങ്ങളും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഒക്കെ തന്നെ ഇതിനെ കാണുന്നത്. ആരോഗ്യ മന്ത്രാലയം എന്ന് പ്രത്യേകം ഒരു യോഗം വിളിച്ചിരുന്നു. വൈശാഖ് കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുകയാണ്. വൈശാഖ്. അനൂപ്, വിഷാംശമടങ്ങിയ ചുമമരുന്ന് കഴിച്ച് വിവിധ സംസ്ഥാനങ്ങളിലായി കുട്ടികൾ മരിച്ച സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ രാജ്യവ്യാപകമായി ജാഗ്രത കർശനമാക്കുകയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ഇന്ന് കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി പുണ്യ സലില ശ്രീവാസ്തവ വിളിച്ച സംസ്ഥാനങ്ങളുടെ യോഗത്തിലാണ് ജാഗ്രത കർശനമാക്കാനുള്ള നിർദ്ദേശം നൽകിയത്. കുട്ടികൾക്കുള്ള കഫ് സിറപ്പുകൾ വിതരണം ചെയ്യുന്നതിലടക്കം നിയന്ത്രണങ്ങൾ കർശനമാക്കാനും നിർദ്ദേശിച്ചതായിട്ടുള്ള സൂചനയുണ്ട്. ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മരുന്ന് നിർമ്മാണത്തിൽ വീഴ്ച വരുത്തുന്ന കമ്പനികളുടെ ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെ കർശന നടപടികൾ എടുക്കാനും മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പാക്കാൻ കൂടുതൽ നടപടികൾ എടുക്കാനും കേന്ദ്രം നിർദ്ദേശിച്ചെന്നാണ് പുറത്തുവരുന്ന വിവരം. മധ്യപ്രദേശിലെ ചിന്ദ്വാരയിൽ ഇന്നലെ മരുന്ന് കഴിച്ച 2 കുട്ടികൾ കൂടി മരിച്ചതോടെയാണ് മധ്യപ്രദേശിൽ മാത്രം മരിച്ച കുട്ടികളുടെ എണ്ണം 14 ഉയർന്നത്. രാജസ്ഥാനിൽ 4 കുട്ടികളാണ് മരിച്ചത്. ഇതോടെ രാജ്യത്താകെ മരിച്ച കുട്ടികളുടെ എണ്ണം 18 ഉയർന്നിട്ടുണ്ട്. ചിന്ദ്വാരയിലെ കുട്ടികൾക്ക് വിഷാംശമടങ്ങിയ കോൾഡ്രിഫ് കഫ് സിറപ്പ് നൽകാൻ നിർദ്ദേശിച്ച
പരാസയിലെ സിവിൽ ആശുപത്രി ഡോക്ടറായിട്ടുള്ള ഡോക്ടർ പ്രവീൺ സോണിയെ ഇന്ന് മധ്യപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നാലെ ഇയാളെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയാണെന്നും അധികൃതർ അറിയിച്ചു. ഡോക്ടറുടെ സ്വകാര്യ ക്ലിനിക്കിലെത്തിയ കുട്ടികൾക്കാണ് ഈ മരുന്ന് ഡോക്ടർ നിർദ്ദേശിച്ചതായിട്ട് അന്വേഷണത്തിൽ നിലവിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഡോക്ടർക്കെതിരെയും ഈ മരുന്ന് ഉൽപ്പാദിപ്പിച്ച തമിഴ്നാട് കാഞ്ചീപുരത്തെ ശ്രേഷൻ ഫാർമ എന്ന കമ്പനിക്കെതിരെയും ഈ പ്രതിയാക്കി ഇപ്പോൾ മധ്യപ്രദേശ് പോലീസ് കേസെടുത്ത് അന്വേഷണ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ മരിച്ച ചിന്ദ്വാരയിൽ പോസ്റ്റ്മോർട്ടം നടത്താതെ നേരത്തെ സംസ്കരിച്ച 2 വയസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടിയുടെ മൃതദേഹം ഇന്ന് അധികൃതർ പുറത്തെടുത്ത് പരിശോധിക്കുകയും ചെയ്തു. മധ്യപ്രദേശ് പോലീസിൻ്റെ പ്രത്യേക സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. തമിഴ്നാട്ടിലേക്ക് ഈ സംഘം പരിശോധനകൾക്കായിട്ട് തിരിച്ചിട്ടുണ്ട്. മധ്യപ്രദേശ്, രാജസ്ഥാൻ, തമിഴ്നാട്, കേരളം, തെലങ്കാന സംസ്ഥാനങ്ങളാണ് ദുരന്ത കാരണമായിട്ടുള്ള കോൾഡ് ഡ്രിഫ് കഫ് സിറപ്പ് നിലവിൽ രാജ്യത്ത് നിരോധിച്ചത്. ഉത്തർപ്രദേശ് സർക്കാരും നിലവിൽ ഈ വ്യാപകമായിട്ടുള്ള പരിശോധനകൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതേസമയം കുട്ടികളുടെ മരണത്തിൻ്റെ കാരണം സർക്കാരിൻ്റെ കടുത്ത വീഴ്ചയാണെന്ന വിമർശനം പ്രതിപക്ഷം ശക്തമാക്കുകയാണ്. ബ്രേക്ക് ഓയിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവാണ് മരുന്നിൽ കണ്ടെത്തിയതെന്ന് മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള കമൽനാഥ് വിമർശിച്ചു. 50 ലക്ഷം രൂപ മരിച്ചവരുടെ കുടുംബത്തിന് സർക്കാർ നൽകണമെന്നും പ്രതിപക്ഷം ആവശ്യം ശക്തമാക്കുന്നുണ്ട്. അനൂപ്, ഭയപ്പെടുത്തുന്ന പ്രതികരണങ്ങളാണ് രാഷ്ട്രീയ നേതാക്കളുടെ ഭാഗത്തുനിന്ന് വരുന്നതാണെങ്കിൽ പോലും, അതായത് കരിയോയിൽ ചേർത്തുണ്ടാക്കുന്ന മരുന്നോ പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. അത് സാധാരണ നേതാവൊന്നും അല്ല ഉന്നയിച്ചിരിക്കുന്നത്. കമൽനാഥ്, ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായ കമൽനാഥാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. പരിശോധിക്കട്ടെ.